നമ്മളീ കാണുന്നത് എറണാകുളം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 45 കിലോമീറ്റർ കിഴക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന കോടനാട്. കോടനാടുള്ള കപ്രിക്കാട് അഭയാരണ്യം ഇക്കോ ടൂറിസമാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്ററാണ് കോടനാട്ടേക്കുള്ള ദൂരം. അവിടെ നിന്നും 1 കിലോമീറ്റർ കൂടി മാറിയാണ് കപ്രിക്കാട്. രാവിലെ 8 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടുത്തെ പ്രവേശനം. തിങ്കളാഴ്ച അവധിയാണ്. നമ്മൾ ഇവിടെ കയറുമ്പോഴേ വിശാലമായൊരു വാഹന പാർക്കിംഗ് ഏരിയയാണ്. ഇതിനകത്ത് കയറിയിട്ട് ചൂടറിയുന്നില്ല. അത്ര നല്ല ചൂട് സമയത്താണ് ഇതിനകത്തേക്ക് വന്നത്. എന്നിട്ട് ഇതിനകത്ത് കയറിയിട്ട് ചൂടറിയുന്നില്ല. ഇതിനകത്ത് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. മാൻ പാർക്ക്, ആന ക്യാമ്പ്, ഉദ്യാനങ്ങൾ, വനവിഭവ വിൽപ്പനശാലകൾ, ലഘുഭക്ഷണശാല, മായം ചേരാത്ത വനവിഭവങ്ങൾ ഇവിടെ നിന്ന് കിട്ടും. കാട്ടുതേൻ, ഇഞ്ച, കുന്തിരിക്കം, പുൽത്തൈലം, ചന്ദന സോപ്പ്, ചന്ദനത്തിരി, ചന്ദനത്തൈലം, കല്ലുപഞ്ചി, യൂക്കാലിത്തൈലം, കസ്തൂരിമഞ്ഞൾ, രക്തചന്ദനപ്പൊടി, കുരുമുളക്, ഗ്രാമ്പൂ എന്നിവയെല്ലാം ഇവിടെ തന്നെ കിട്ടും. ഇത് ഒറിജിനൽ സാധനമാണ്. ഇതിനകത്തേക്ക് കയറി കാണാനായിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പം നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അങ്ങോട്ട് പോവാം. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയും സ്കൂൾ കുട്ടികൾക്ക് 10 രൂപയും കോളേജ് കുട്ടികൾക്ക് 15 രൂപകളും വിദേശികൾക്ക് 300 രൂപയും ആണ് ഇവിടെ ടിക്കറ്റ് നിരക്ക്. മദ്യപാനം, പുകവലി, മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. മദ്യപാനവും പുകവലിയും ലഹരി വസ്തുക്കളും കർശനമായി നിരോധിച്ചിരിക്കുന്ന ഒരു മേഖലയാണിത്. ഒട്ടനവധി ഫലവൃക്ഷങ്ങളുള്ള ഒരു തോട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. ലോബിക്ക, ബാങ്കക് ജാമ്പ, ലിച്ചിപ്പഴം, അബിയംപഴം, ബറാബ, മധുരാമ്പഴം, ഞാവൽ, കശുമാവ്, റോസ് ജാവ, മുള്ളാത്ത, ജപ്പേരിക്കബ, വെൽവറ്റ് ആപ്പിൾ, ഓറഞ്ച്, മലയൻ ആപ്പിൾ, സബർജെല്ലി, അവക്കാട, വാളൻപുളി, പച്ചപ്പഴം, എലിഫൻ്റ് ആപ്പിൾ, അത്തി, അങ്ങനെ പലതരം വൃക്ഷങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇനിയും ഒരുപാട് വൃക്ഷങ്ങളും ചെടികളുമുണ്ട്. പനിനീർച്ചമ്പ, മാങ്കോസ്റ്റീൻ, റംബുട്ടാൻ, പിസ്ത, പുലാസപ്പഴം, ചെറുനാരങ്ങ, നെല്ലി, പ്ലാവ്, സപ്പോട്ട, പേര, മാവ്, പാഷൻ ഫ്രൂട്ട്, വെട്ടി, സീതപ്പഴം, ആർത്ത, മൂട്ടിൽപ്പഴം, ഇരുമ്പൻപുളി, കാരപ്പഴം, ചെറി, മുട്ടപ്പഴം, ഞാവൽപ്പഴം, അങ്ങനെ ഒട്ടനവധി പഴവർഗ വൃക്ഷങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം നമ്മളിനി ഈ കാടിനകത്ത് കൂടി നല്ല സുഖമുണ്ട്. ഇതിനകത്ത് കൂടി ആ എന്തൊരു തണുപ്പാണ് ഇതിനകത്ത്, നല്ല ഓക്സിജനാണ്. അപ്പം നമ്മളിവിടെ നേരെ പോകുന്നത് മാൻ പാർക്കിലേക്കാണ്. ഈ കാണുന്നതാണ് മാൻ പാർക്ക്. ഈ മാൻ പാർക്കിൻ്റെ സൈഡിൽ വലിയ കിടങ്ങുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാനുകൾ പുറത്തേക്കും വരില്ല, മനുഷ്യർക്ക് ഈ മാൻ പാർക്കിനകത്തേക്കും കയറാൻ പാടില്ല പറ്റാത്ത രീതിയിൽ ഇതിൻ്റെ സൈഡിൽ ഒരു കിടങ്ങ് നിർമ്മിച്ചിട്ട് ആ കിടങ്ങിൻ്റെ സൈഡിൽ നിന്ന് വേണം നമ്മൾ ഈ മൃഗങ്ങളെ കാണാൻ. പലതരം മാനുകളാണ് ഇത്. ഇത് രണ്ടാമത്തെ മാനാണ്. ഇത് അടുത്ത മാനിൻ്റെ പാർക്കാണ്. ഇവിടെയും കിടങ്ങുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആൾക്കാർക്ക് പ്രവേശനമില്ല, മൃഗങ്ങൾക്ക് പുറത്തേക്കും വരാൻ പറ്റില്ല. നമ്മൾ ഒരു മൊബൈലിലാണ് ഇത് വിളിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. ക്യാമറയും ലൈറ്റും അറേഞ്ച്മെൻറ്റുകളൊന്നുമില്ല. വെറും ഒരു മൊബൈലിൽ ചിത്രീകരിക്കുന്നതാണ്. കാണുന്നത് മാനുകളുടെ നാലാമത്തെ പാർക്കിംഗ് ഏരിയയാണ്. മാനുകളെ പാർപ്പിച്ചിരിക്കുന്ന നാലാമത്തെ അല്ല, മൂന്നാമത്തെ സ്ഥലമാണിത്. ഇവിടെ മ്ലാവാണ്. ഇവിടെയും പുള്ളിമാനാണ്. മൂന്നാല് ഐറ്റം മാനുകളുണ്ട്. എനിക്ക് ഇനിയൊന്നും വ്യക്തമായിട്ട് മനസ്സിലായില്ല.
വളരെ മനോഹരമായ മുളങ്കാടുകളാണ്. മുള വെട്ടി റൗണ്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് ഇത് മ്ലാവുകളാണെന്ന് തോന്നുന്നു. ഇപ്പം നാല് തരത്തിൽപ്പെട്ട മാനുകളെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത് പോകുന്നത് ആനകളെ കെട്ടിരിക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പം നമ്മൾ നേരെ പോകുന്നത് ആന ക്യാമ്പിലേക്കാണ്. ആനകളുടെ പേരും വയസ്സും ആനകൾ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്നുള്ളതിൻ്റെ വിശദീകരിക്കുന്ന ഒരു ബോർഡാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള ആനകളുടെ പേര് സുനിത വയസ് 47, ആശ, വയസ് 15, പാർവതി വയസ് 13, അഞ്ജന വയസ് 12, നീലകണ്ഠൻ വയസ് 22, ഹരിപ്രസാദ് വയസ് 44, ചന്ദ്രു വയസ് 41. ഇങ്ങനെയുള്ള ആനകളാണ് ഇവിടെയുള്ളത്. ഈ ആനകൾ ഇവിടെ വരുന്നത് ഈ വല്ല ഒറ്റപ്പെട്ടു പോകുന്ന ആനകളും അതുപോലെ പ്രളയമൊക്കെ ഉണ്ടാകുമ്പോൾ ഒഴുകി വരുന്ന ആനകൾ, പിന്നെ പ്രശ്നക്കാരായ ആനകൾ, പ്രശ്നക്കാരായി പിടിക്കുന്ന ആനകളെ അപ്പുറത്ത് മാറ്റിയാണ് പാർപ്പിച്ചിരിക്കുന്നത്. ആനകൾക്ക് വെയിലും മഴയൊന്നും കൊള്ളാതിരിക്കാൻ മനോഹരമായ വീടുകൾ നിർമ്മിച്ചിട്ട് അതിനടിയിലാണ് ആനകളെ സംരക്ഷിക്കുന്നത്. തൊട്ടപ്പുറത്ത് ആനയുടെ ആനയ്ക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലമുണ്ട്. കുട്ടിയാനകൾക്ക് ഏകദേശം 6 മാസവും വലിയ ആനകൾക്ക് ഏകദേശം 1 വർഷം വരെയാണ് ഇവിടെ ട്രെയിനിങ് കൊടുക്കുന്നത്. ഇവിടെ വരുന്ന സന്ദർശകർ ഇവിടെ എഴുതി വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. കാടുകളും പുഴകളും മലകളും തോടുകളും വയലുകളും ഇതെല്ലാം നിലനിർത്തേണ്ടത് നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടിയാണ്. ഇതെല്ലാം നശിച്ചാൽ നമ്മുടെ തലമുറകളും നശിക്കും. അതുകൊണ്ട് ഇതെല്ലാം നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കൃത്രിമമായി ഉണ്ടാക്കുന്ന ചൂടും തണുപ്പും ഓക്സിജനും പോലെയൊന്നുമല്ല നമുക്ക് ഈ പ്രകൃതി നിന്നും ലഭിക്കുന്നത്. ഇത് ഒറിജിനാലിറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആനകളെ ചട്ടം പിടിപ്പിക്കുന്ന സ്ഥലം. പ്രശ്നക്കാരായ ആനകളെയും കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന ആനകളെയൊക്കെ ഇവിടെ ഏകദേശം 1 വർഷത്തോളം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലമാണ്. അതിനിപ്പുറത്ത് കാണുന്ന ഈ മരക്കോട് പ്രശ്നക്കാരായ ആനകളെ പാർപ്പിക്കുന്ന സ്ഥലമാണ്. അതായത് ആനകളുടെ ഒരു ജയിലാണ് ഇപ്പുറത്ത് കാണുന്ന മരക്കോട്. ഇത് ട്രെയിനിങ് കൊടുക്കുന്ന ആനയാണ്. ഈ ആനയ്ക്ക് ട്രെയിനിങ് കൊടുക്കാനാണ് ഇവിടെ കെട്ടിരിക്കുന്നത്. ഈ കാണുന്ന മരത്തിൻ്റെ കൂടെ പ്രശ്നക്കാരായ ആനകളെ കൊണ്ട് തളയ്ക്കുന്ന സ്ഥലമാണിത്. ഈ വരുന്ന ചേട്ടൻ ഒരു ആനക്കാരൻ ചേട്ടനാണ്, ആനപ്പാപ്പനാണ്. അപ്പോൾ അവിടെ നിന്നും ഇനി ഇവിടെ പ്രത്യേകം മൃഗങ്ങളുടെ കാഴ്ചകൾ തീർന്നു. ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് കുട്ടികളുടെ പാർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ്. ഈ കാണുന്ന ഒരു വാട്ടർ ടാങ്കാണ്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് കുട്ടികളുടെ പാർക്കിലേക്കാണ്.
റിയർമാടമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഒരുപാട് രക്തചന്ദനത്തിൻ്റെ ഒരു തോപ്പ് തന്നെയുണ്ട്. ഇത് ഇല്ലിക്കാടുകളാണ്, അതിമനോഹരമായ ഇല്ലിക്കാടുകൾ. ഇത് ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുവന്ന സ്ഥലമാണ്. ഇപ്പോൾ അവിടെ ആഴം കൂടുതലാണ്, ആറ്റിലേക്ക് ഇപ്പോൾ ആനയെ ഇറക്കാറില്ല. ഇപ്പോൾ ആഴം കൂടുതലായതുകൊണ്ട് ആനയെ അവിടെ കുളിപ്പിക്കാറില്ല. മോട്ടർ വെച്ച് വെള്ളമടിച്ചാണ് വെള്ളമടിപ്പിച്ചാണ് കുളിപ്പിക്കുന്നത്. ഇക്കാണുന്നതാണ് രക്തചന്ദനത്തോട്ടമാണിത്. ഇഷ്ടംപോലെ രക്തചന്ദന വൃക്ഷങ്ങൾ ഇവിടെയുണ്ട്. അങ്ങനെ ഈ പുഴയുടെ തീരത്ത് മനോഹരമായ മുളങ്കാടുകളാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുമുണ്ട്. ആ മുളങ്കാടുകൾക്ക് താഴെ തന്നെ കല്ലൊക്കെ ഇട്ട് ആൾക്കാർക്കൊക്കെ ഇരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. മുളങ്കാടിൻ്റെ മുകളിൽ ഏറുമാടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് പുഴയുടെ തീരത്താണ്. ഇതിൻ്റെ ഒരു സൈഡ് നല്ല ആഴമുള്ള പുഴയാണ്. ഇവിടെയും കുട്ടികളുടെ പാർക്കാണ്. ഇതിന് സമീപത്ത് തന്നെയും ലഘുഭക്ഷണശാലയുണ്ട്. കുട്ടികളുടെ കളിസ്ഥലങ്ങളിൽ വലിയ ആൾക്കാർ കയറി ഇരിക്കാൻ പാടില്ല. കുട്ടികളുടെ കളിക്കാനുള്ള ഈ സ്ഥലത്ത് കുട്ടികൾ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ. കുട്ടികൾക്ക് മാത്രം കളിക്കാനുള്ള സ്ഥലമാണിത്. മുതിർന്നവർക്ക് മാറിയിരിക്കാം. അപ്പം ഇതെല്ലാം കണ്ട് നമ്മൾ വീണ്ടും പൂന്തോട്ടം, ഇഷ്ടംപോലെ പൂന്തോട്ടങ്ങളുള്ള ഒരു സ്ഥലത്ത് കൂടി നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഇവിടെ ഇഷ്ടംപോലെ പല വൃക്ഷങ്ങൾ, ചെടികളും പൂന്തോട്ടങ്ങളുമാണ്. ചെടികളും വൃക്ഷങ്ങളുമാണ്, പല തരത്തിലുള്ള ചെടികളും വൃക്ഷങ്ങളുമാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത ഒരുപാട് തരം വൃക്ഷങ്ങളും ചെടികളും ഉണ്ടിവിടെ. അപ്പോൾ ഇതെല്ലാം കണ്ട് നമ്മൾ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ നമ്മൾ കയറിയ സ്ഥലത്തെത്തും. ഇതൊക്കെ ഒരു പഴന്തോട്ടമാണ്. ഒരുപാട് ഫ്രൂട്ട്സുകൾ ഉണ്ടാകുന്ന, മരങ്ങൾ നിൽക്കുന്ന ഒരു തോട്ടമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ആദ്യം വന്ന് കയറിയത്. ഇവിടെ കൂടി തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. പലതരം ചിത്രശലഭങ്ങൾ, ഒരുപാട് ശലഭങ്ങൾ ഉണ്ടിവിടെ. അപ്പോൾ നമ്മൾ വന്ന് കയറിയ വഴിയെ കൂടി തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.